ഹായ് AVA വ്ലോഗ്സിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു ചെയിൻ ഉപയോഗിച്ച് മരം മുറിക്കാൻ പറ്റുന്ന ഒരു ചെയിൻ ആണ് ചെയ്യുന്നത്. നമ്മൾ സാധാരണ ചെയിൻ മെഷീൻ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അതിൻ്റെ ചെയിൻ ഉപയോഗിച്ച് നമുക്ക് മാനുവലി മരം മുറിക്കാൻ പാകത്തിനാണ് നമ്മളിത് സെറ്റ് ചെയ്തിരിക്കുന്നത്. വീഡിയോ മുമ്പോട്ട് കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ചെറിയ മരങ്ങളും ഒത്തിരി ഹൈറ്റിൽ നിൽക്കുന്ന വലിയ കമ്പുകളും നമുക്ക് ഇത് വെച്ച് ഈസിയായിട്ട് മുറിച്ചെടുക്കാൻ സാധിക്കും. നമുക്ക് ഒന്ന് വീഡിയോയിലോട്ട് പോകാം. വീഡിയോ കണ്ടിട്ട് നോക്കാം. ആദ്യം നമുക്ക് ഇതുണ്ടാക്കിയെടുക്കാനുള്ള സാധനങ്ങളൊന്ന് പരിചയപ്പെടാം. മെയിനായിട്ട് നമ്മുടെ ചെയിൻ കാണുന്ന ടൈപ്പ് ചെയിനാണ്. പിന്നുള്ള 2 റിങ്ങുണ്ട്. ആ റിങ്ങിലാണ് നമ്മൾ ഈ ചെയിൻ സെറ്റ് ചെയ്യുന്നത്. റിങ്ങിൻ്റെ ഈ കാണുന്ന ക്ലിപ്പിലാണ് നമ്മളിത് സെറ്റ് ചെയ്യുന്നത്. ഈ റിങ് ഹാർഡ്വെയർ കടയിലൊക്കെ മേടിക്കാൻ കിട്ടുന്നൊരു സാധനമാണ്. നമ്മൾ സാധാരണ ഈ സ്ലാബൊക്കെ പൊക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നൊരു സാധനമാണ്. റിങ്ങിനെ നമ്മളൊന്ന് ബെൻഡ് ചെയ്തെടുക്കണം. നമ്മൾ കയ്യിൽ കംഫോർട്ടായിട്ട് ഇരിക്കുന്ന രീതിയിലാക്കി മാറ്റണം അതിനെ. അതുപോലെ തന്നെ 2 സ്പ്രിങ് കാണാൻ പറ്റിയായിരുന്നു. ആ സ്പ്രിങ്ങിൻ്റെ ഉപയോഗം കൈ വേദന എടുക്കാതിരിക്കാൻ, ഇത് പിടിച്ച് വലിക്കുന്ന സമയത്ത് വേദന എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇത് ചെയ്തെടുക്കാൻ സാധിക്കും. വലിയ ചിലവോ കാര്യങ്ങളോ ഒന്നും ആവത്തില്ല. എനിക്ക് തോന്നുന്നത് ചെയിന് മാത്രമേ ഉള്ളൂ കുറച്ച് ചിലവ് കൂടുതൽ വരുന്നത്. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് 50 രൂപ 60 രൂപയ്ക്ക് കടകളിൽ മേടിക്കാൻ കിട്ടുന്നതാണ്. ആയാസപ്പെടാതെ ഒരു ചെറിയ മരമൊക്കെ ഈസിയായിട്ട് മുറിക്കാൻ നമുക്കിതുകൊണ്ട് സാധിക്കും. അതുപോലെ തന്നെ എത്ര ഹൈറ്റിൽ നിൽക്കുന്ന മരങ്ങളും നമുക്ക് ഇതുകൊണ്ട് മുറിക്കാൻ സാധിക്കും. വീഡിയോ ബാക്കി കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. കുറച്ച് വെൽഡിങ് കാര്യങ്ങളൊക്കെ മതി നമുക്കിതൊന്ന് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ ചെയിൻസയുടെ പണി അപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ചെറിയ കമ്പുകളും മരങ്ങളും ഒക്കെ ആയിട്ട് ഒന്ന് മുറിച്ച് നോക്കാം എത്രത്തോളം സക്സസ് ആയെന്നുള്ളത്.
അടുത്ത് നമുക്ക് കുറച്ച് ഹൈറ്റിൽ നിൽക്കുന്ന കമ്പുകൾ എങ്ങനെ മുറിക്കാൻ നോക്കാം. അതിന് മെയിനായിട്ട് വേണ്ടി നീളമുള്ളൊരു കയറാണ്. കയറിൻ്റെ രണ്ട് സൈഡിലായിട്ട് നമ്മൾ ഈ നമ്മുടെ ചെയിൻസേ സെറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. രണ്ട് സൈഡിലും രണ്ട് ആൾക്കാർ നിന്നിട്ടാണ് അത് നമ്മൾ വലിച്ച് മുറിക്കുന്നത്. കയറിൻ്റെ നീളം അനുസരിച്ച് നമുക്ക് എത്ര ദൂരത്തോട്ട് വേണേലും എത്ര മുകളിലോട്ട് വേണേലും നമുക്ക് എറിഞ്ഞ് കയറ് കയറ്റിയിട്ട് ഇത് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. വീണ്ടും നല്ല വീഡിയോസുമായിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ല വീഡിയോ ആയിട്ട് കാണാം. ബൈ. Can anybody out there hear me?